ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാപ്പിച്ചീനോ ആണ്. അത് നമുക്ക് കോഫി മെഷീൻ ഒന്നുമില്ലാതെ വളരെ എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ കോഫി പൗഡർ എടുക്കാം. ഞാനിവിടെ പ്രോ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചൂടുള്ള വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഞാൻ ചൂടുവെള്ളം ആഡ് ചെയ്യുന്നത് കട്ടായി പോയിട്ടുണ്ട്, ക്ഷമിക്കണം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് സ്പൂണ് വെച്ചോ വിസ്ക് വെച്ചോ എന്ത് കൊണ്ടുവേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിവിടെ വിസ്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു 5 മിനിറ്റോളം നമ്മളിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്താലേ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുള്ളൂ. ഒരു ക്രീം പോലെ നമുക്കിതിനെ കിട്ടണം. ഈ ഡാർക്ക് കളർ മാറി ലൈറ്റ് കളർ ആവുന്ന വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ ഈ ലൈറ്റ് കളർ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി. ഞാനിതാ ഈ ഒരു ബൗളിലേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് കുറച്ച് മധുരമിട്ട് ചൂടുള്ള പാലാണ്. ഇനി ഈ ബൗളിലേക്ക് 1 സ്പൂൺ നമുക്ക് നമ്മുടെ കോഫിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ചൂടുള്ള പാല് ഒഴിച്ചു കൊടുക്കണം. പാല് മെല്ലെ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നല്ല ചൂടുണ്ടായിരിക്കണം. അങ്ങനെ ഇത് നമ്മുടെ കാപ്പിച്ചീനോ റെഡി ആയി കഴിഞ്ഞു. അവസാനം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കാപ്പിച്ചീനോ റെഡിയായി. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.